നമ്മുടെ അധ്യക്ഷനെ പരിപൂർണമായിട്ട് അനുസരിക്കുകയാണ്. കവിത വായിക്കുകയല്ലാതെ ഒന്നും പറയുന്നില്ല. ചെറിയ കവിതയാണ്. കവിതയുടെ പേര് ആത്മസംതൃപ്തി. 70 ആണ്ടിൽ പരം ഉഴുതുമറിച്ചൊരീ വയലിൻ മരമ്പത്തായി കർഷകരിവൻ നിൽക്കെ കണ്ണുകൾ ഉടക്കുന്നു കണ്ട് ഉള്ളിൽ ഹർഷം വിതച്ചത് ഓരോന്നോരോന്നിപ്പോഴും തെളിയുന്നു. വിളഞ്ഞ പാടം കതിർ കൊയ്തു വെച്ചതാം വരമ്പ് അവിടെ ചുരുട്ടുകൾ ചുമന്നു നീങ്ങും സ്ത്രീകൾ. കോട്ടുവക്കിലെ കൈതച്ചെടിയിൽ തുണി ചുറ്റി താരാട്ടി ഇളയവോളെ ഉറക്കും മുതിർന്നവൾ. ഉടുമുണ്ടഴിച്ചെടുത്തത് തൻ വലയാക്കി മീൻ പിടിക്കുവൻ കമ്പം കെട്ടിടും ചെറുക്കന്മാർ. ചേറിൽ വീണെഴുന്നേറ്റും കൊയ്ത പാടങ്ങൾ തോറും താറാവ് നോട്ടക്കാരോടൊപ്പമായി നീങ്ങും പിള്ളേർ. പൈക്കളെത്തിച്ച കച്ചിത്തുമ്പുകൾ കൊണ്ട് ആ ഗാനിന്റെ പൂറ്റി നീറും മാലിൽ കുന്തിച്ചു ചാടും ബാലർ. കെട്ടിയ പെണ്ണിന്മയിൽ തൊട്ടുരുമ്മിയും കൊയ്തു കെട്ടിയ കറ്റക്കെട്ട് കരറ്റ് കണവനെ ഒളികണ്ണിട്ടും കൊണ്ട് നോക്കിടും. അസൂയയാൽ നെൽപ്പോരെ മറന്ന് ആകെ മറന്നേർക്കും ആ സ്ത്രീകൾ. ഒക്കെയും നോക്കെ കണ്ണിൽ പൊടിയും പാട്ടും തൂത്തും ചന്തുഷ്ടനം നേറപ്പുളകും കൊള്ളും ചിത്തം. വാരിക്കൂട്ടി ആകവേ അളന്നു തിട്ടപ്പെടുത്തിയിട്ട് അറനിറയ്ക്കും ഈ സമ്പത്തുതൻ കൂമ്പാരം. സർവവും ഒരു നാളിൽ കണ്ണീര് വടിച്ചെടുത്തുലയിൽ ഉരുക്കടിച്ചെടുത്തതാണ് ഈ തങ്കം. സർവവും ഒരു നാളിൽ കണ്ണീര് വടിച്ചെടുത്തുലയിൽ ഉരുക്കടിച്ചെടുത്തതാണ് ഈ തങ്കം. കുമിഞ്ഞ് പതഞ്ഞൊഴുകിടും ഈ ചില്ലിൻ ഗ്ലാസിൽ നിറഞ്ഞൊരുള്ളോടൽപ്പം മോന്തി നിൽക്കട്ടെ വൃദ്ധൻ. സന്തുഷ്ട ജീവല കുടുംബത്ത് ഐശ്വര്യത്തിൻ പനന്തത്തകൾ പാറിപ്പറന്നേറട്ടെ വാനിൽ. സന്തുഷ്ട കൃഷീവല കുടുംബത്ത് ഐശ്വര്യത്തിൻ പനന്തത്തകൾ പാറിപ്പറന്നേറട്ടെ വാനിൽ. നമസ്കാരം.